ചക്രവർത്തിനി നിനക്ക് ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു എന്ന ഗാനം ഒരിക്കലെങ്കിലും മൂളാത്ത മലയാളികൾ ഉണ്ടാവില്ല. കാലയവനികയ്ക്ക് പിന്നിൽ മറഞ്ഞിട്ട് 46 വർഷം പിന്നിട്ടു. അദ്ദേഹം നൽകിയ അഭൗമ സുന്ദര ഗാനങ്ങൾ ഇന്നും ആസ്വാദക ഹൃദയങ്ങളെ കോരിത്തെരിപ്പിക്കുന്നു. കാലം എത്ര കഴിഞ്ഞാലും ആ അനശ്വര ഗാനങ്ങൾക്ക് മരണമുണ്ടാവില്ല. തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് അതങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. മലയാള ചലച്ചിത്ര സംഗീത രംഗത്തെ പ്രതിഭാധനരായ ഗാനരചയിതാക്കളെ രണ്ട് വിഭാഗങ്ങളായി വേർതിരിക്കുകയാണെങ്കിൽ വയലാറും മറ്റുള്ളവരും എന്ന് പറയേണ്ടി വരും. വയലാറും മറ്റുള്ളവരും എന്ന് പറയേണ്ടി വരുന്നത് മറ്റുള്ളവരുടെ കഴിവിനെ കുറച്ച് കാണിക്കുകയല്ല, മറിച്ച് വയലാർ രാമവർമ്മ എന്ന കവിയുടെ പ്രതിഭ അത്രമേൽ ഉയരത്തിലായതുകൊണ്ടാണ്. 1928 മാർച്ച് 25 ആലപ്പുഴയിലെ ചേർത്തലയിൽ വയലാർ എന്ന ഗ്രാമത്തിൽ ജനിച്ചു. വെള്ളാരപ്പള്ളി കേരളവർമ്മയുടെയും വയലാർ രാഘവൻ പറമ്പിൽ അംബികാ തമ്പുരാട്ടിയുടെയും മകനായി ജനിച്ച രാമവർമ്മ ചെറുപ്പം മുതലേ സംഗീതത്തിൽ തൽപരനായിരുന്നു. അതുകൊണ്ട് തന്നെ കവിതയുടെയും നാടകങ്ങളുടെയും ലോകത്ത് അധികം വൈകാതെ അദ്ദേഹം ആകൃഷ്ടനായി. 1948 ആദ്യ കവിതാ സമാഹാരമായ പാദമുദ്രകൾ പുറത്തിറങ്ങുമ്പോൾ രാമവർമ്മയ്ക്ക് 21 വയസ്സാണ്. പിന്നീട് കൊന്തയും പൂണൂലും, എനിക്ക് മരണമില്ല, മുളങ്കാട്, സർഗസംഗീതം, അശ്വമേധം, ഒരു യൂദാസ് ജനിക്കുന്നു എന്നിങ്ങനെ ഒട്ടേറെ കവിതകൾ പുറത്തു വന്നു. 1956 രാഘവൻ മാഷിന്റെ സംഗീത സംവിധാനത്തിൽ കൂടപ്പിറപ്പ് എന്ന ചിത്രത്തിന് വേണ്ടി വരികൾ എഴുതിക്കൊണ്ടാണ് മലയാള സിനിമയിലേക്ക് വയലാർ രാമവർമ്മ വലതുകാലെടുത്ത് വെച്ചത്. അവിടെ നിന്നങ്ങോട്ട് ഗാനാസ്വാദകരെ ആനന്ദധാരയിൽ ആറടിച്ച് എത്രയോ അനശ്വര ഗാനങ്ങൾ ആ തൂലികയിൽ നിന്നും പിറന്നു വീണു. വയലാർ എന്ന പേര് മലയാള ചലച്ചിത്ര സംഗീതത്തിന്റെ മറവാക്കായി. ഒരുപാട് സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ചെങ്കിലും ദേവരാജൻ മാഷിനൊപ്പം അദ്ദേഹം ചേർന്നതോടെ മലയാള ചലച്ചിത്ര സംഗീതത്തിന്റെ സുവർണ കാലഘട്ടം പിറന്നു. 1957 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ശതാബ്ദി ആഘോഷ ചടങ്ങിന് വേണ്ടി സൃഷ്ടിച്ച ബലികുടീരങ്ങളെ എന്ന ഗാനത്തിൽ തുടങ്ങിയ വയലാർ ദേവരാജൻ കൂട്ടുകെട്ട് പിന്നീട് മലയാള സിനിമാ സംഗീത ശാഖയെ തങ്ങളുടെ അതുല്യമായ പ്രഭാവത്താൽ പ്രൗഢോജ്വലമാക്കി. ബലികുടീരങ്ങളെ എന്ന ഗാനം പിന്നീട് അധ്വാനവർഗത്തിന്റെ ഉണർത്തുപാട്ടായി. ശ്രുതിയും ലയവും ഒരുപോലെ ചേർന്ന ആത്മസൗഹൃദമായിരുന്നു വയലാറും ദേവരാജൻ മാഷും തമ്മിൽ. 137 ചിത്രങ്ങളിൽ ഒരുമിച്ച ആ ഗാഢ സൗഹൃദത്തിൽ നിന്നും പിറന്നു വീണത് 700 പരം ഗാനങ്ങളാണ്. 250 പരം ചിത്രങ്ങളിൽ 1300 ഗാനങ്ങൾ കാലത്തിനതീതമായി നിൽക്കുന്ന ഗാനങ്ങളായിരുന്നു വയലാർ സൃഷ്ടിച്ചത്. മലയാളിയുടെ വിപ്ലവ വീര്യവും ദുഃഖവും സന്തോഷവും സൗന്ദര്യ സങ്കല്പങ്ങളും പ്രണയകൽപ്പനകളുമെല്ലാം ആ വരികളിൽ പീലി നിവർത്തിയാടി. എണ്ണിയാൽ തീരാത്ത എത്രയോ സുന്ദര ഗാനങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ ഓരോ ഗാനവും. ഇന്ന് കേൾക്കുമ്പോൾ ആ വരികളിലൂടെ മനസ്സ് സഞ്ചരിക്കുമ്പോൾ കവിയുടെ ദേവസ്പർശമുള്ള ഭാവനയുടെ മുന്നിൽ അറിയാതെ നമിച്ചുപോകും. നന്ദി എന്ന സിനിമയിലെ കായാമ്പൂ കണ്ണിൽ വിടരും എന്ന മനോഹരമായ ഗാനത്തിലെ അനുപല്ലവിയിലെ വരികൾ അദ്ദേഹത്തിന്റെ ഭാവനയുടെ മാസ്മരികത കാണാം. വയലാറിന്റെ തൂലിക സൃഷ്ടിച്ച് 1975 മാത്രം 135 ഗാനങ്ങൾ. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മതങ്ങളും ദൈവങ്ങളും കൊണ്ട് വേർപെട്ടു പോയ മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് വയലാർ എഴുതിയ വരികൾ മനസ്സിലേക്ക് വരുമ്പോൾ ഇന്നും അതിന്റെ പ്രസക്തിയാർന്ന് കാലം അത്ഭുതപ്പെടുന്നു. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി എന്ന് പറഞ്ഞുകൊണ്ട് മേഘങ്ങൾക്കപ്പുറത്തെ ലോകത്തേക്ക് പോയ വയലാർ സൃഷ്ടിച്ച ഈ ഗാനങ്ങൾ കേട്ട് വിസ്മയം പൂണ്ടു നിൽക്കുമ്പോൾ അറിയാതെ മനസ്സിൽ ചോദിച്ചു പോവുകയാണ്, ഈ മനോഹര തീരത്ത് വരുമോ ഇനിയൊരു ജന്മം കൂടി.